ഹായ് ഹലോ നമസ്കാരം. പുണ്യാളൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇംഫാലിന് അടുത്തായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം കാണുവാനായിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ പോകുന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ ഒരു സ്ഥലത്തൂടെയൊക്കെയാണ് പോകുന്നത്. നമ്മൾ കുട്ടനാടുകൂടൊക്കെ എങ്ങനെ യാത്ര ചെയ്യും അതുപോലുള്ള ഒരു പ്രദേശത്തൂടാണ്. രണ്ട് സൈഡിലും നെൽപ്പാടമാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ വന്ന സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെല്ലുകളെല്ലാം കൊയ്ത് അതിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെട്ടിട്ടുണ്ട്. എങ്കിലും നമുക്ക് പറയാതിരിക്കാൻ ഒക്കത്തില്ലല്ലോ, നെല്ല് പിന്നെ വിളവെടുക്കേണ്ടെന്നൊന്നും പറയാതിരിക്കാൻ ഒക്കത്തില്ലല്ലോ. അതുകൊണ്ട് ഒരു 2 മാസം കൂടി കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം വീണ്ടും പുതിയ കൃഷിയൊക്കെ വന്നിട്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ രാവിലെ പമ്പിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, യാത്ര മുന്നോട്ട് പോവുകയാണ്. വാട്ടർഫാൾസിനെ ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്രയാണ്. രാവിലത്തെ വാട്ടർഫാൾസിൻ്റെ പേരെന്നൊന്ന് പറഞ്ഞേ. സദ് ചിരു വാട്ടർഫാൾസ് എന്നാണ് പേര്. രാവിലെ നല്ല കോടമഞ്ഞൊക്കെ ഉണ്ടായതുകൊണ്ട് മിക്കവാറും അവിടെ ചെല്ലുമ്പോൾ ആ ഒരു തണുപ്പ് നിൽക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ അറിയാം എന്താണ്. പിന്നെ ഈ പോകുന്ന വഴിക്ക് നല്ല നല്ല കാഴ്ചകളുണ്ടെന്നൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നമ്മുടെ ഒരു ഗ്രാമത്തിൽ കൂടെയൊക്കെയാണ് ഈ വെള്ളച്ചാട്ടത്തോട്ട് പോകുന്നത്. എന്തായാലും ഇനി കൂടുതലായിട്ട് പറഞ്ഞു കൊണ്ടുപോകുന്നില്ല, കാഴ്ചകൾ എന്താണെന്നുള്ളത് നമുക്ക് നേരിട്ട് തന്നെ കാണാം. ലെറ്റ്സ് ഗോ. നമ്മൾ ആന്ധ്രാപ്രദേശിലൂടെ ഒക്കെ യാത്ര ചെയ്യുമ്പോഴാണ് ഇതുപോലെ ഇത്രയും വലിയൊരു പാടശേഖരം സാധാരണ കാണാൻ പറ്റുന്നത്. ഇത് മണിപ്പൂരിലും ഇത്രയും ഉണ്ടെന്നുള്ളതൊക്കെ ആദ്യത്തെ അറിവാണ്. പക്ഷേ ഇവർ കൂടുതലും ഇവിടെ കന്നുകാലി വളർത്തുകൽ ഒക്കെ കുറവാണ്, ഉണ്ട് എങ്കിലും കുറവാണ്. അതുകൊണ്ട് ഈ കച്ചികളൊക്കെ ഉണ്ടല്ലോ, കച്ചികൾ ഈ പാടത്ത് തന്നെ ഇട്ടിട്ട് ഇവർ തീയിടുകയാണ് ചെയ്യുന്നത്. കൂടുതലും അങ്ങനെയാണ് ചെയ്യുന്നത്. കുറച്ചൊക്കെ ഉള്ളു, അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കന്നുകാലികൾ വളർത്തുകൾ, ഇല്ലെന്നല്ല, ഉണ്ട്, പക്ഷെ സ്ഥലങ്ങളിലേ ഉള്ളു. ഈ കൂട്ടിയിട്ടേക്കുന്നതല്ല നമ്മൾ കാണുന്നില്ല. ഇവിടെ ഇങ്ങനെ കൂന കൂട്ടിയിട്ടിരിക്കുന്ന ഇതെല്ലാം ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു കത്തിക്കാൻ തുടങ്ങും. നമ്മൾ ഹൈവേ കൂടെ പോകുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് പല സ്ഥലങ്ങളിലേക്ക് ഒരു പുക വരും. നമ്മൾ ആരെയൊക്കെ വിചാരിച്ച് മഞ്ഞ് കയറി കൊള്ളുന്നതായിരിക്കും. പിന്നെ അങ്ങനെ ഓരോരുത്തരോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇത് ഇവരിങ്ങനെ കത്തിക്കുന്നതാണെന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നെൽപ്പാടങ്ങളൊന്നുമില്ല, ഇതുപോലെ കുത്തനെയുള്ള കയറ്റമാണ്. 2 സൈഡിലുമുള്ള വീടുകളുണ്ട്, ഗ്രാമങ്ങൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ വീടുകളാണ്. റോഡിന്റെ 2 സൈഡിലോട്ടാണ് ഉള്ളത്. കാരണം നമ്മൾ ഇതുവരെ കണ്ട വീടുകളിൽ നിന്നൊക്കെ വ്യത്യാസമുണ്ട്. നമ്മൾ ഇതുവരെ കണ്ടതെന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചില്ലായിരുന്നു, ഒരു വീട്ടിൽ ചെന്നിട്ട് ആ വഴിയിൽ കൂടെ ഇറങ്ങി അടുത്ത വീട്ടിൽ പോകുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇവിടെ അതല്ല, നമ്മുടെ ഒരു നാട്ടിൻ പ്രദേശമല്ലേ, അതേപോലെ തന്നെയാണ് റോഡിന്റെ ഇരുവശത്തുമായിട്ട് ഓരോ വീടുകളാണ്. ആ വീട്ടിൽ മുമ്പിൽ കുറേ ചെടികൾ കാണും, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ്. ചിലത് വേലി വെച്ച് മറയ്ക്കുന്നതാണ്. ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ വേലിയല്ല, സാധാ കയ്യാല ഉണ്ടല്ലോ, ചെറിയ കയ്യാലകൾ സ്വാഭാവികമായിട്ട് ഉണ്ടായി വരുമല്ലോ. അവിടെ ഇങ്ങനെ ചെടികൾ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ് ഇതെല്ലാം. അപ്പോൾ ഈ ഒരു ഗ്രാമത്തിൽ കൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്ത് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ഉണ്ട്. ഈ 3 കിലോമീറ്ററും ഗ്രാമത്തിലൂടെയുള്ള യാത്രയാണ്. നല്ല കയറ്റമാണ്, നല്ല കയറ്റമാണ്. ഇതിൻ്റെ മുകളിൽ വരെ കയറി പോകണ്ടേ. അങ്ങനെ മുന്നോട്ട് വരുന്ന വഴിക്ക് ഇവിടെ ഒരു ചെറിയ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊന്നും ഇപ്പോൾ ആളുകളൊന്നുമില്ല. പക്ഷേ ഇവിടെ സൺഡേ ക്ലോസ്ഡ് ആണ്. നമുക്കും പണി കിട്ടിയതാണ്, ഇന്നലെ വന്നിട്ട് നമ്മൾ തിരിച്ചു പോയതാണ്. നമുക്ക് ഈ യാത്രയിൽ ശരിക്കും പറഞ്ഞാൽ ദിവസങ്ങൾ നമ്മളങ്ങനെ ഓർക്കാറില്ല, ഡേറ്റ് ഓർത്ത് വെക്കും. കാരണം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഡേറ്റ് വേണമല്ലോ, അതുകൊണ്ട് ആ ഡേറ്റ് ഓർക്കും. ദിവസം ഏതാണെന്ന് നമ്മൾ ഒരിക്കലും അങ്ങനെ ഓർത്ത് വെക്കത്തില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ ഞായറാഴ്ച ആണെന്നുള്ളത് ചിന്തിക്കാതാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ ഗേറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് സൺഡേ ക്ലോസ്ഡ് എന്ന് എഴുതി വെച്ച്. എന്നിട്ട് ഞങ്ങൾ പരസ്പരം സംസാരിക്കുന്നുണ്ട്, ഞായറാഴ്ച അവധി എന്ന് എഴുതി വെച്ചിട്ട് പിന്നെ എന്താ അവന്മാരെ തുറക്കാത്തത്. അതിനുശേഷം നമ്മൾ മൊബൈലിനകത്ത് നോക്കിയപ്പോഴാണ് ഞായറാഴ്ച ആണെന്നുള്ള വിവരം അറിഞ്ഞത്. അങ്ങനെ വന്ന വഴി ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം ഞങ്ങൾക്ക് പറ്റി. അപ്പോൾ വരുന്നൊരു ഞായറാഴ്ച ദിവസങ്ങളിലൊന്നും ഇവിടെ വരാതിരിക്കുക. നമുക്കിത് ഇനിയും മുന്നോട്ട് പോകാം. ഇനി എവിടെ വരെ വണ്ടി പോകുന്നുള്ളതിനെ കുറിച്ച് തിരക്കണം. ഏതായാലും വാട്ടർഫാൾസിൻ്റെ അരികിൽ എത്താറായിട്ടുണ്ട്. വരുന്ന 1 കിലോമീറ്റർ ദൂരം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡില്ല, നമ്മളിങ്ങനെ മോശമായ റോഡിൽ കൂടെയാണ് കയറി വരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ അങ്ങോട്ട് വയ്ക്കുക ലെഫ്റ്റ് സൈഡിൽ. ഇവരൊക്കെ വെച്ച് കഴിഞ്ഞാൽ പാത്രത്തിനകത്ത് എന്തോ ചോറാണോ എന്തോ അറിയത്തില്ല, വേറെ കുറേ പാത്രങ്ങളും പായ ഇങ്ങനെ എല്ലാ സാധനങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പോയിട്ട് വരുവാന്നോ അല്ലെന്നുണ്ടെങ്കിൽ എന്തോ ആണെന്നുള്ള കാര്യം മനസ്സിലായി. കൃഷിയിടത്തിലോ എല്ലാം പോകുന്നവരായിരിക്കും ചിലപ്പോൾ. രാവിലെ റെഡിയാക്കിയിട്ട് അവിടെ ആ ചേച്ചി അത് തന്നെയാണ് എല്ലാം റെഡിയാക്കിക്കൊണ്ട് പോവാണ്. കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരുടെ കൃഷിയിടത്തിൽ പോകുന്നതായിരിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ടായിരിക്കില്ല തിരിച്ചു വരുന്നത്. അങ്ങനെ നമ്മൾ സദ് ചിരു വാട്ടർഫാൾസിൻ്റെ പാർക്കിങ്ങിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ വാസ്കോ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ട് ഇപ്പോൾ വലിയ തിരക്കില്ല. 2 വണ്ടികൾ ഇവിടെ വന്നിട്ടുള്ളൂ, കുറച്ച് ആൾക്കാർ മാത്രമേ. ഇപ്പോൾ ഇനി മുകളിൽ ചെല്ലുമ്പോൾ വേറെ വഴി കൂടെ ഒക്കെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഇതൊരു ഫോറസ്റ്റിൻ്റെ നടുക്കായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വരുന്നു കഴിഞ്ഞാൽ വണ്ടിക്ക് പാർക്കിംഗ് ചാർജ് ഉണ്ട്. അതൊരു വണ്ടിയുടെ അനുസരിച്ചാണ്. 4 വീലറിന് 30 രൂപയാണ് ചാർജ്, 3 വീലറിന് 20, 2 വീലറിന് 10, അങ്ങനെയാണ് പാർക്കിംഗ് ചാർജ്. പിന്നെ വിസിറ്റേഴ്സിന് ഒരാൾക്ക് 10 രൂപ വെച്ചാണ് ചാർജ് ഈടാക്കുന്നത്.
അപ്പോൾ ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അപ്പോൾ നമുക്കിനി നടക്കാം. ഒരു 15 മിനിറ്റോളം നടന്നു കയറ്റം കയറങ്ങി മാത്രമേ നമ്മളെ വാട്ടർഫാൾസിൻ്റെ അവിടെ എത്തത്തുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തൂടെ നടന്ന് ഇതിനകത്തെ കാഴ്ചകളൊക്കെ കണ്ട് പോവാം. ഇങ്ങോട്ട് വരുമ്പം തന്നെ ചെറിയ നീർച്ചാലുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ തന്നെ നല്ലപോലെ തണുപ്പ് അടിച്ചു തുടങ്ങി. പക്ഷെ നമ്മൾ ഇതെടുത്തോണ്ട് ജാക്കറ്റുകൾ എടുത്തുകൊണ്ട് വരേണ്ടതായിരുന്നു. നല്ല തണുപ്പുണ്ട് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ഈ മണിപ്പൂർ വാട്ടർഫാൾസുകൾ കുറവാണ്. മലനിരകളും പർവ്വതങ്ങളും ഒക്കെ ഉള്ളതാണെങ്കിൽ പോലും മറ്റുള്ള സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ മണിപ്പൂരിൽ വാട്ടർഫാൾസ് കുറവാണ്. പ്രശസ്തമായൊരു വാട്ടർഫാൾസ് എന്ന് പറയുന്നത് ഈ സച്ചുരു വാട്ടർഫാൾസ് തന്നെയാണ്. അപ്പോൾ നല്ലപോലെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മെയിൻറ്റെയിൻ ചെയ്തതെന്ന് മീൻസ് ഇവിടോട്ട് വരാൻ വേണ്ടിയിട്ട് അവർ സ്റ്റെപ്പുകളൊക്കെ കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. കയ്യിലൊക്കെ പാകി അടിപൊളിയാക്കിയിട്ടേക്കുവാണ്. 2 സൈഡും ഫോറസ്റ്റാണ്. ഇതിൻ്റെ നടുക്കൂടാണ് നമുക്കുള്ള വഴി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റെയറാണ്. നമ്മൾ സ്റ്റെയർ കയറിയുള്ള യാത്രയാണ്. അങ്ങനെ നമ്മൾ നടന്ന കയറ്റമൊക്കെ കയറി വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നേരത്തെ ചെയ്തതാണ്. മാർബിളെല്ലാം പോയി അണയ്ക്കുന്നു ഇവിടെ വന്നപ്പോഴത്തേക്ക്. അപ്പോൾ നമ്മുടെ തൊട്ട് മുമ്പിൽ കണ്ടില്ലേ, അതാണ് വെള്ളച്ചാട്ടം. നമുക്ക് അങ്ങോട്ട് നടന്നു പോകാം. എന്താ അത് ഇവിടെ എല്ലാം വൃത്തികേടാക്കി ഇട്ടേക്കും ആൾക്കാർ. ഫുള്ള് കച്ചട. താഴെ നിൽക്കുന്ന ഒരു പാർക്കിംഗ് ഫീസ് അങ്ങനെയുള്ള കാര്യം മാത്രം മേടിപ്പോളാൻ തോന്നും. ഇങ്ങോട്ടങ്ങനെ വരികയും വൃത്തിയാക്കലൊന്നും ഇല്ലെന്ന് തോന്നും. ഫുള്ള് കച്ചടയായിട്ട് കിടക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ വരാനാണെന്നുണ്ടെങ്കിൽ ഇംഫാലിൽ നിന്നും 25 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. ഇത് സേനാപതി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സേനാപതി ജില്ലയിലെ സച്ചുരു വാട്ടർഫാൾസ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. പിന്നെ നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് കുറേ ഗ്രാമങ്ങളുണ്ടായിരുന്നു. ആ ഗ്രാമങ്ങളെ അറിയപ്പെടുന്നതും ആ ഒരു പേരിൽ തന്നെയാണ്. മുമ്പോട്ട് വിട്ടാലോ? പാപ്പാ ഇപ്പോഴേ തണുത്തിട്ട് സംസാരിക്കുന്നതൊക്കെ വല്ലാതെ വരുന്നുണ്ട്. ഗോപ്രയുടെ കാര്യം മിക്കവാറും പണിയാവാതെ നോക്കിയാൽ മതി. തണുപ്പടിക്കുമ്പോഴത്തേക്ക് ഗോപ്രയ്ക്ക് പ്രശ്നമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് മൊബൈലിൽ ഷൂട്ട് ചെയ്യേണ്ടി വരും. അന്നേരം ചെറിയ വ്യത്യാസങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. ഇവിടെ എല്ലാം കല്ലുകളെല്ലാം ഈ വെള്ളം തെറിച്ച് വീണിട്ട് തെറ്റുന്നുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് വേണം നമുക്ക് അവിടെ നടന്നു പോകാനായിട്ട്. എങ്ങനെയുണ്ട്? അടിപൊളി. അടിപൊളി അല്ലേ? വെള്ളം കുറവാണ്. അത് ഈ സമയം ആയതുകൊണ്ടാണ്. ഇപ്പം വെള്ളം കുറവാ. അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം നമുക്ക് കിട്ടിയില്ലേ?
ഇത്രയെങ്കിലും വെള്ളം കിട്ടിയല്ലേ. ഞാൻ വിചാരിച്ചു ഇത്രയും പോലും പ്രതീക്ഷിച്ചല്ലോ ഇവിടെ വന്നേ. ഇതിനെ ലൈമാരം വാട്ടർഫാൾസ് എന്നും അറിയപ്പെടുന്നുണ്ട്. ലൈമാരം അങ്ങനെയും കൂടെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത് 300 മീറ്റർ ഉയരത്തിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. പക്ഷെ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ വില്ലേജിലെ നമ്മൾ ഇങ്ങോട്ട് നമ്മൾ കണ്ട വില്ലേജില്ലേ, ആ വില്ലേജിലുള്ള ആളുകളെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു വാട്ടർഫാൾസിനെ ഈ ഒരു രീതിയിലാക്കിയെടുത്തത്. നേരത്തെ ചെറിയൊരു വെള്ളച്ചാട്ടം മാത്രമായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള ആളുകളെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രയത്നിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും വലിയ രീതിയിലുള്ളത് വെള്ളച്ചാട്ടം ഇവിടെ രൂപം കൊണ്ടതെന്നാണ് ഇത് പറയപ്പെടുന്നത്. നമ്മൾ കുറച്ച് നേരം ഇവിടെ വന്ന് നിന്നു. ഇവിടെ കുളിക്കാനൊന്നും പറ്റത്തില്ല, കാരണം നല്ല തണുപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ഇറങ്ങി എന്നുള്ള കുളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പതുക്കെ തിരിച്ച് താഴോട്ട് ഇറങ്ങിയാണ്. നമ്മൾ ആ കയറ്റം കയറി വന്ന പോലെ നമുക്ക് ഇറക്കം ഇറങ്ങി പോയെങ്കിലേ പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല കാഴ്ചയാണ്. നമുക്ക് ആ കുന്നുകളിലേക്കൊക്കെ നോക്കുമ്പോൾ കാണാൻ സാധിക്കാണ്ടില്ലേ, അത്ര മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ എത്ര നേരം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് പോകാൻ തോന്നത്തില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ താഴെ വെച്ച് കണ്ട ആളുകളൊന്നും ഇതുവരെ എത്തിയിട്ടില്ല, അവരെല്ലാം താഴെ നിൽക്കുന്നേ ഉള്ളൂ. നല്ല കച്ചറ ഭയങ്കര വൃത്തികേടാക്കി ഇട്ടേക്കും, ആരും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നില്ല. അതേ ഉള്ളൊരു വിഷമം നമുക്ക്. അല്ലാതെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാ പ്ലാസ്റ്റിക്കും കുപ്പിയും എല്ലാം വാരി ഇട്ടേക്കും. അപ്പോൾ ഈ ശകലം കൂടെയൊക്കെ വെള്ളം ഉള്ള സമയത്ത് വരുമ്പോൾ നല്ല സീനറി ആയിരിക്കും. കാരണം അന്ന് ആ സമയത്തൊക്കെ ഇവിടെയൊക്കെ ഇച്ചിവിടെ എന്താ പറയുക, നമ്മളിങ്ങോട്ട് വരുന്ന വഴികളൊക്കെ ഇല്ലേ, അതായത് ആ വയലിൻ്റെ അടുക്കൂടെയൊക്കെ വന്നില്ലേ, അവിടെ ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് അവിടെ എല്ലാം വീണ്ടും പച്ചപ്പൊക്കെ വിരിച്ച് നെൽകൃഷിയൊക്കെ കറങ്ങാൻ അടിപൊളിയായിരിക്കും അല്ലേ ബ്രോ? തിരിച്ച് നമ്മൾ വീണ്ടും അവിടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് യാത്ര തുടങ്ങാനുള്ളതാണ്. പക്ഷേ ഇവിടുത്തെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഏറ്റവും വലിയ ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അതുകൊണ്ട് തന്നെ മണിപ്പൂരിലെ അറിയപ്പെടുന്നൊരു വാട്ടർഫാൾസാണ്. പക്ഷേ ഫോറിനേഴ്സ് ആരും ഇവിടെ വരാറില്ല. ഈ നാട്ടിലുള്ളവരും പിന്നെ അല്ലാതെ കുറച്ച് ആൾക്കാർ എന്താ പറയുന്നത്, ഈ എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ വരുന്നവരുണ്ടല്ലോ, ബിസിനസ് ആവശ്യങ്ങൾക്ക് വരുന്നവർ, അങ്ങനെയൊക്കെയുള്ള ആളുകൾ മാത്രമാണ് ഈ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് മാത്രമല്ല, ഈ മണിപ്പൂർ കൂടുതലും വിസിറ്റ് ചെയ്യുന്ന അങ്ങനെയുള്ള ആളുകൾ മാത്രമാണ്. ഈ പറയുന്ന പോലെ ഫോറിനേഴ്സ് ഒന്നും വരാറില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നേരത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ആരും വരാത്തത്. എന്തോ മണിപ്പൂരിൽ തീവ്രവാദി പ്രശ്നങ്ങളും ഒക്കെ നിലനിൽക്കുന്നതുകൊണ്ട് ആൾക്കാർക്ക് ഉള്ളിൽ ചെറിയൊരു ഭയമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങോട്ടൊന്നും ആരും വരാതിരിക്കുന്നത്. പക്ഷേ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതൊക്കെ പഴയ കാലത്തുണ്ടായ സംസാരങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇപ്പം ഒരു കുഴപ്പമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. കാണിട്ടില്ല, നമ്മൾ ഇത്ര പോയിട്ട് തിരിച്ച് വന്നിട്ട് പോലും ഇവിടെ ഇങ്ങനെ പാർക്കിങ്ങിൽ ആൾ കുറവാണ്. ഇവിടെ കടന്നിരുന്ന 1-2 വണ്ടികളൊക്കെ പോയി. പിന്നെ അവിടെ കുറച്ച് ആൾക്കാർ ഒക്കെ നിൽപ്പുണ്ട്. ഇതിനകത്തൊക്കെ ചെറിയ ചെറിയ വില്ലേജുകളൊക്കെ ഉണ്ടെന്ന്, ഇവിടെ കടകളൊക്കെ ഉള്ളത്, ഫുഡ് കോർട്ടൊക്കെ ഉള്ളതായിരുന്നു. പക്ഷേ അതെല്ലാം ക്ലോസ് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ ഇനി ഒരു ചൂടോടെ കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് നമുക്കിനി ഇവിടുന്ന് യാത്ര ഇരിക്കാനുള്ളതാണ്.
നമ്മൾ അവിടുന്ന് മുന്നോട്ട് വന്ന് ഇപ്പോൾ ടൗണിൽ കയറിയേക്കാണ്. നമ്മുടെ കുടിവെള്ളം തീർന്ന് വെള്ളം എടുക്കാൻ വേണ്ടി നിർത്തിയാണ്. കണ്ടില്ലേ, വെള്ളത്തിന്റെ റേറ്റ് എത്ര പറഞ്ഞു? 60 രൂപ, 60 രൂപ അല്ലേ? ഒരു ക്യാൻ വെള്ളത്തിന് 60 രൂപയാണ്. നമ്മൾ നേരത്തെയൊക്കെ മേടിച്ചുകൊണ്ടിരുന്ന സമയത്ത് വെള്ളത്തിന് വില കുറവായിരുന്നു. അതായത് ഇവിടെ വരുന്നതിന് മുമ്പ് നമ്മൾ ആന്ധ്ര, തെലുങ്കാന ആ സ്റ്റേറ്റുകളിലൊക്കെ നമ്മളിങ്ങനെ വെള്ളം മേടിക്കുന്ന സമയത്ത് നമുക്ക് 25 രൂപ അല്ലെങ്കിൽ മാക്സിമം പോയാൽ 30 രൂപ. ഒരു ക്യാൻ വെള്ളത്തിന് 30 രൂപയൊക്കെ ഉള്ളായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്ക് റേറ്റ് കൂടി 60 രൂപ. 2 ക്യാൻ വെള്ളം എടുത്തപ്പോൾ തന്നെ 120 വരെയായി. എന്തായാലും നമ്മൾ ബോട്ടിൽ വെള്ളത്തിന്റെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ലാഭമാണല്ലേ. ബോട്ടിൽ വെള്ളം നമ്മൾ എന്ത് വേണ്ടി മേടിക്കണം. പക്ഷേ 120 വരെയാക്കി 2 ക്യാൻ നമ്മളിപ്പോൾ എടുത്തു. അപ്പോൾ അതിന് വേണ്ടി നിർത്തിയാണ്. ഇനി നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകണം. നമുക്ക് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നമ്മൾ പറഞ്ഞു നമുക്ക് അത്യാവശ്യമായിട്ട് പോസ്റ്റ് ഓഫീസ് വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് വീണ്ടും നമ്മൾ ടൗണിൽ കയറുന്നത്. അപ്പോൾ ഇംഫാൽ ടൗണിലോട്ടാണ് പോകുന്നത്. ടൗണിൽ ചെന്നിട്ട് അവിടുത്തെ തിരക്കൊക്കെ നോക്കിയിട്ട് വേണം കയറാം. ഇപ്പോൾ തന്നെ അത്യാവശ്യം തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റൂലെന്നൊന്നും അറിയത്തില്ല. എന്തായാലും മുന്നോട്ട് പോയി നോക്കട്ടെ. 120 വരെ കൊണ്ടു കൊടുക്കാൻ പോയ ആള് ഒരുപാട് നേരം വരാൻ കേട്ടോ. ഒരു പൊതിയൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ കയറി വരുന്നത് എന്തുവാ ചിത്രസ്ഥലമത്തെ വണ്ടിക്കത് അല്ല ചേച്ചി പറഞ്ഞ അവിടുന്ന് വടയും കൂടി മേടിച്ചോണ്ട് പോകാം. അവരുടെ ഒരു വടയുണ്ട്, വട മേടിച്ചോണ്ട് പോകാൻ. പിന്നെ അവൻ മേടിച്ചു നോക്കുന്ന അളിയന് കഴിച്ചു നോക്കും. എത്ര ഇതിന് 20 രൂപയല്ലേ മൊത്തത്തിൽ? എത്ര ഉണ്ട്? 5 6 ആലു അന്തർ കിഴങ്ങോടാ ചിത്രസ്ഥലത്ത് ചാടിച്ച് വെളിക്കളഞ്ഞു. അവൻ പോയിക്കോളും. വാടാ വെളി പോടാ. അല്ലെ ഞങ്ങൾ കൊണ്ടുപോകും, കേരളത്തിൽ കൊണ്ടുപോകും നിന്നെ. അത് ഇപ്പോഴും ചെല്ലതില്ല. എന്നെങ്കിലും ചെല്ലുന്നേ. നമ്മുടെ കുറേയധികം ആവശ്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേന് അതാണ്ട് കണ്ടില്ലേ 5 മണിയായി. 5 മണിയായപ്പോഴത്തേന് ഇവിടെ ഇരുട്ടുമായി. അതായത് നമുക്ക് നമ്മുടെ വണ്ടിയുടെ ഹോണിൻ്റെ ശകലം കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അത് തീർത്തു. പിന്നെ കുറച്ച് ഇവിടെ അല്ലാതെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടുന്ന് യാത്ര തിരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നത് നമ്മുടെ മ്യാൻമറിലേക്കാണ്. തിരക്കാണ്, നല്ല തിരക്ക്, നല്ല ട്രാഫിക്. രാവിലെ മുതലേ ഈ തിരക്ക് തന്നെയാണ്. അതിനകത്ത് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇവിടെ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാനൊക്കാത്ത രീതിയിൽ ഇതുപോലെ ഭയങ്കര തിരക്കാണ്. നമ്മൾ ഇംഫാല് ടൗണിലോട്ട് കയറി കഴിഞ്ഞാൽ ഇതാണ്. അതായത് നമ്മുടെ മണിപ്പൂരിൻ്റെ തലസ്ഥാനമാണ്. അന്നേരം ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, അതിനനുസരിച്ചായ ഒരു തിരക്കുണ്ട്. കൂടാതെ ഇവിടെ നാളെ കണ്ട് പ്രൈം മിനിസ്റ്റർ വരുമെന്നുള്ളതിനെ കുറിച്ചൊക്കെ പറയുന്ന ഭയങ്കര ചെക്കിങ്ങും. പ്രൈം മിനിസ്റ്റർ ആണോ വരുന്നത്? പ്രൈം മിനിസ്റ്റർ ആണെന്ന് തോന്നുന്നു. അന്നേരം അതിൻ്റെതായ കുറെ ഒരുക്കങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു നമ്മളിപ്പോൾ കാണുന്നത് ഒരു ബ്രിഡ്ജ് കയറാൻ പോവുകയാണ്. ആ ബ്രിഡ്ജിന്റെ ഒരു സൈഡിൽ വലിയൊരു ഫ്ലെക്സ് ബോർഡ് വെക്കുന്നുണ്ട്. ആ ഫ്ലെക്സ് ബോർഡ് വെക്കുന്നതിന് ഇങ്ങോട്ടുള്ള അത് നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന റോഡിലെ വണ്ടികളെല്ലാം ബ്ലോക്ക് ചെയ്തിട്ട് ഇതിപ്പോൾ ഒറ്റ റോഡിൽ കൂടെയാണ് വിടുന്നത്. അതിന്റെ തിരക്കാണ് ഈ കാണുന്നത്. അത് നമ്മുടെ നാടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നും ഒരു സംഭവം ഇല്ലല്ലോ. ഇപ്പോൾ ഫ്ലെക്സ് വെക്കുക, ബാനർ കെട്ടുക, എന്താ വെച്ചാൽ അതൊരിക്കലും നമ്മുടെ റോഡിനെ തടസ്സപ്പെടുത്തിയോ അങ്ങനെയൊന്നും ചെയ്തില്ല. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇത് ഫുള്ള് റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള പരിപാടികളാണ്. അത് ചെയ്യുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ പോലീസുകാർ തന്നെ. പോലീസുകാർ തന്നെയാണ് ഇതെല്ലാം റെഡിയാക്കുന്നത്. ശ്രീ നരേന്ദ്രമോദി ആണ് വെൽക്കം. നാളെയാണ് വരുന്നത്, അതായത് 4-ാം തീയതിയാണ്. നാളെ എങ്ങനെയാണ് നമ്മളിവിടെ വന്ന് പെട്ടെന്ന് ഇവിടെ അതിന്റെ പരിപാടിയൊക്കെ നടന്ന് ക്രെയിനൊക്കെ കൊണ്ടുവന്നിട്ടാണ് അതിന്റെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ചെക്കിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാ വണ്ടിയും അവര് നിർത്തിയിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഉള്ള ട്രാഫിക്കുകളെല്ലാം കണ്ടിട്ടില്ല എന്തുമാത്രം വണ്ടികളാണ്. ഇത് രാവിലെ തൊട്ട് ഇതാണ് അവസ്ഥ. നമ്മൾ ഇതിനകത്ത് വന്ന് പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞ് ഈ ഒരു സമയം എത്തിയിട്ടുണ്ട്. ഏതായാലും ഇനി നമ്മൾ മ്യാൻമറിലേക്ക് പോകുന്ന ആ റോഡിലോട്ടാണ് നമ്മൾ ഇനി കയറാൻ പോകുന്നത്. ഏതായാലും അവിടെ തിരക്ക് കാണത്തില്ലെന്ന് വിചാരിക്കുന്നു. ഏതായാലും ഇനി കുറേ ദൂരം നമുക്ക് പോകാനൊക്കത്തില്ല. ഇവിടെ ഒരു 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ പമ്പുകളൊക്കെ ക്ലോസ് ആവും. പിന്നെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളോ ഒക്കെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അന്നേരം അതിന് മുമ്പായിട്ട് എവിടെയെങ്കിലും ഒരു പമ്പ് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒതുക്കണം. അതൊക്കെ നോക്കിയുള്ള ഒരു പോക്കാണ്. നോക്കാം നമുക്ക് എവിടെയെങ്കിലും കിട്ടുമോന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഒരു പമ്പിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാ ദിവസവും പറയുന്നവരാണ്, ഇന്നും അല്പം താമസിച്ചു പോയി. ഞങ്ങൾ വരാനല്ല, നമ്മൾ സാധാരണ ഗതിയിലൂടെ വരുമ്പോൾ എല്ലാ ദിവസവും പമ്പുകളൊക്കെ നേരത്തെ അടയ്ക്കും. ഒരു ശകലം സമയം ലേറ്റായിരുന്നെങ്കിൽ നമുക്കവിടെ പമ്പ് കിട്ടത്തില്ലായിരുന്നു. എന്തായാലും നമ്മൾ വന്ന് കയറി ഉടനെ തന്നെ ഒരു പമ്പ് ക്ലോസ് ചെയ്തു. അത് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നേരത്തെ രാത്രി ആവുന്നതാണ് ഒരു പ്രശ്നം. അത് പോകുമ്പോൾ ഇവിടെ ആരുടെയും കുറ്റമല്ലല്ലോ, ഇതൊരു ഇതിൻ്റെ ഒരു ഇതാണ്. അത് ഇവിടെ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ 4:30 ആകുമ്പോഴത്തേന് രാത്രിയാവും. അതുകൊണ്ട് പമ്പുകളൊക്കെ ഒരു 6 മണി ആകുമ്പോഴത്തേന് ക്ലോസ് ചെയ്യും. നമ്മൾ ഇന്നും ആ തിരക്കുകളിനകത്തൊക്കെ പെട്ട് വരുന്നത് കൊണ്ട് ഇന്ന് നമ്മൾ കുറച്ച് താമസിച്ച് പോയി. നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കേണ്ടിയിട്ടാണ് ഇന്ന് ഇത്രയും താമസിച്ച് പോയത്. അതുകൊണ്ടാണ് ഇത്രയും താമസിച്ച് നമ്മുടെ വീഡിയോ ചെറുതായി പോയതും വീഡിയോക്കകത്ത് ഒന്നും ഇല്ലാതായി പോയതിന്റെ കാരണം ഇതൊക്കെ തന്നെയാണ്.
അടുത്ത ദിവസം നമുക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാം എന്നൊരു ശുഭാപ്തി വിശ്വാസത്തോടെ. നമ്മുടെ ഒരു ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് സാധാരണ ഞങ്ങൾ മിക്കവാറും നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നത്. നേരത്തോട്ടെ അങ്ങനെയാണ്. പിന്നെ ഇടയ്ക്കൊക്കെ വരുന്നിടത്ത് വെച്ചേ ഉള്ളൂ, അല്ലാതെയൊക്കെ നമ്മൾ കാണിക്കാറില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ദിവസത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ സാധാരണ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യുന്നതും അല്ലെന്നുണ്ടെങ്കിൽ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാഴ്ചകളും അങ്ങനെയൊക്കെയാണ് നമ്മൾ സ്ഥിരമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചില ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ വ്യത്യസ്തമായിട്ട് രീതിയിൽ കാണിക്കുന്നത്. അപ്പം ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ഇവിടെയൊക്കെ പോയി തിരക്കിനകത്തൊക്കെ പെട്ടതാണ് നമുക്ക് ഇന്ന് പറ്റിയൊരു പറ്റലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഫുഡ് വല്ലതും വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കത്തില്ലായിരുന്നു. രാവിലെ നമ്മളൊരു കട്ടൻ ചായ ഒക്കെ ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് തന്നെ നമ്മുടെ ഗ്യാസ് തീർന്നു പോയോണ്ട് ഇനി അതൊരു പണിയാണ്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പിന്നെ നമ്മുടെ ഗ്യാസ് ഇനി എവിടെ കിട്ടുമെന്നുള്ളത് നോക്കാൻ പറ്റിയിട്ടില്ല. ഇനി നാളെ അതിനെക്കുറിച്ച് സെർച്ച് ചെയ്ത് ഇനി നാളെ അതിൻ്റെ മുകളിലൊരു ഓട്ടമാണ്, അല്ലെന്നുണ്ടെങ്കിൽ പണി പാളും. അതുപോലെ തന്നെ അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ വെച്ച നമ്മുടെ ചോറിൻ്റെ ബാലൻസ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അവനെ ഞങ്ങൾ കഴിച്ചുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും പറ്റിയിട്ടില്ല. ഇപ്പം ഞങ്ങൾ ഇവിടെ നമ്മളിപ്പോൾ ഈ പമ്പിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചെറിയൊരു കടയുണ്ട്. കടയിൽ നിന്ന് ബിസ്ക്കറ്റും ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ബിസ്ക്കറ്റും വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് ഇന്നത്തെ കാര്യം അഡ്ജസ്റ്റ് ആവും. കുഴപ്പമില്ല, നമ്മൾ അതുമായിട്ട് അഡ്ജസ്റ്റ് ആയി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിക്കോ. എങ്കിൽ മാത്രമേ നമ്മളിരുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എന്നാ പിന്നെ അങ്ങനെ തന്നെ.